ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു എ കെ ടെക്നിക്കൽ മലയാളം യൂട്യൂബ് ചാനൽ. എ കെ ടെക്നിക്കൽ മലയാളം യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് സ്റ്റാർ ഡെൽറ്റ കൺട്രോൾ വയറിങ്ങും അതിൻ്റെ പവർ വയറിങ്ങുമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു സ്റ്റാർ ഡെൽറ്റ കൺട്രോൾ വയറിങ്ങും അതിൻ്റെ പവർ വയറിങ്ങും അടുത്ത വീഡിയോയിൽ ചെയ്യുമെന്ന്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കായി അതിന് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അത് പോയി കണ്ടാൽ നിങ്ങൾക്ക് സ്റ്റാർ എന്താണ് ഡെൽറ്റ എന്താണെന്ന് മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്റ്റാർ തനിയെ ഡെൽറ്റ തനിയെ എന്താണ് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് എന്നതിനെ പറ്റിയായിരുന്നു വിവരിച്ചിരുന്നത്. ഇത്തവണ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് സ്റ്റാർ ഡെൽറ്റ കൺട്രോൾ കണ്ടിന്യൂസ് എങ്ങനെ വർക്ക് ചെയ്യും, അതായത് ഓട്ടോ ഫംഗ്ഷനിൽ സ്റ്റാറിൽ നിന്ന് ഡെൽറ്റയിലേക്ക് എങ്ങനെ മാറും, അതിൻ്റെ ഫംഗ്ഷനും അതിൻ്റെ കൺട്രോൾ വയറിങ് അതിൻ്റെ പവർ വയറിങ് രണ്ടും കൂടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിൻ്റെ കംപ്ലീറ്റ് ഡ്രോയിങ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. കംപ്ലീറ്റ് ഡ്രോയിങ് കാണിച്ചാണ് ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വെബ്സൈറ്റിൽ നിന്നും ആ ഇമേജുകൾ നിങ്ങൾക്ക് സേവ് ചെയ്തെടുക്കാവുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ ഞാൻ അപ്പോൾ തന്നെ അതിന് മറുപടി നൽകുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ പ്രചോദനം നൽകുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ള കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കൂടെ നിങ്ങൾ തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങളുടെ ടൈം ലൈനിൽ നോട്ടിഫിക്കേഷൻ വരികയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് AMF പാനലാണ് കാണുന്നത്. ഇത് ഓട്ടോ മെയിൻ ഫെയിലിയർ പാനലാണ് ഈ കാണുന്നത്. അതിൻ്റെ ലിവറാണ്, ബൈപ്പാസ് ചെയ്യുന്ന ലിവറാണ് ഈ കാണുന്നത്. ഇതിനെപ്പറ്റി ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇതെന്താണ്, ഇത് ഈ 3 ഇൻഡിക്കേഷൻ കാണുന്നത് മെയിൻ സപ്ലൈയുടെയും ഇത് ജനറേറ്റർ സപ്ലൈയുടെയുമാണ്. ഈ സൈഡിൽ കാണുന്നത് ജനറേറ്റർ സപ്ലൈ ആണ്. ഇത് മെയിൻസുമാണ്, ജനറേറ്ററുമാണ്, ഹെൽത്തി, ഇങ്ങനെ ഇൻഡിക്കേഷനുകൾ 9 ഇൻഡിക്കേഷനുകൾ കാണാം. ഇതിൻ്റെ ജനറേറ്ററിൻ്റെയും മെയിൻ്റെയും രണ്ടിൻ്റെയും ആംസ് മീറ്റർ, വോൾട്ട് മീറ്റർ എന്നിവയാണ് കാണുന്നത്. ഇതിൻ്റെ കൂടുതൽ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ കാണിക്കുന്ന കോൺടാക്റ്റുകളോ മറ്റോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആമസോണിൻ്റെ അഫിലിയേറ്റ് ലിങ്ക് അതും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നേരെ ആമസോണിൻ്റെ സൈറ്റിലേക്ക് കയറി നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ അതിൽ നിന്നും സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് എടുക്കാം. അതിൻ്റെ ടൈമർ, സ്റ്റാർ ഡെൽറ്റ ടൈമർ, അതിൻ്റെ കോൺടാക്ടറുകൾ എന്നിവ നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്നത് ഒരു 3 ഫേസ് മോട്ടറിനുള്ള സ്റ്റാർ ഡെൽറ്റ പവർ വയറിംഗ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു കോൺടാക്ടർ കാണാം. ഇതാണ് മെയിൻ കോൺടാക്ടർ. അതിന് തൊട്ട് താഴെ OLR ആണുള്ളത്, അതായത് ഓവർലോഡറിൽ. ഇതാണ് ഈ സെൻട്രൽ കാണുന്ന ഈ കോൺടാക്ടറാണ് നമുക്ക് ഡെൽറ്റ കോൺടാക്ടർ. ഡെൽറ്റ കഴിഞ്ഞാൽ പിന്നെ അടുത്ത കോൺടാക്ടർ സ്റ്റാർ കോൺടാക്റ്റാണ്. ഈ സ്റ്റാർ കോൺടാക്ടർ ഈ മെയിനെയും ഡെൽറ്റയും അപേക്ഷിച്ച് ചെറുതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചാണ് അത്. അതായത് ഇതിൻ്റെ 1/3 ലോഡ് മാത്രമേ ഈ സ്റ്റാർ കോൺടാക്റ്റിൽ നമുക്ക് ആവശ്യമുള്ളൂ. ഈ മെയിൻ കോൺടാക്ടറിൽ RYB എന്നിങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ ആദ്യം കാണുന്നതാണ് മെയിൻ കോൺടാക്ടർ. ആ മെയിൻ കോൺടാക്ടറിലേക്ക് RYB നേരിട്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ലൂപ്പ് ചെയ്ത് നമ്മൾ ഡെൽറ്റ കോൺടാക്ടറിലേക്കാണ്, അതായത് സെൻട്രൽ കാണുന്ന ഈ കോൺടാക്ടറിലേക്കാണ് നമ്മൾ ഇത് ലൂപ്പ് ചെയ്തിരിക്കുന്നത്. ആ ലൂപ്പ് പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ താഴെ നിന്ന് നേരെ സ്റ്റാർ കോൺടാക്റ്റിലേക്കും ലൂപ്പ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർ കോൺടാക്ടറിൻ്റെ മുകളിൽ നമ്മൾ 3 പോയിന്റും കൂടെ ലൂപ്പ് ചെയ്തിരിക്കുകയാണ്. അതായത് സ്റ്റാർ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഈ RYB എന്നീ 3 സ്ക്രൂകളും നമ്മൾ ഒരു വയറിട്ട് ലൂപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. തുടർന്ന് നമ്മുടെ ടെർമിനൽ ബ്ലോക്കിലേക്കാണ് വരുന്നത്. അതായത് 3 ഫേസ് മോട്ടറിൻ്റെ ടെർമിനൽ ബ്ലോക്കാണ് ഞാൻ ഈ താഴെ കാണിച്ചിരിക്കുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ മുകളിൽ U1, V1, W1 എന്നിങ്ങനെ കാണിച്ചിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ W2, U2, V2 എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ശ്രദ്ധിച്ചാൽ ഞാനതിൽ എഴുതിയിട്ടുണ്ട്. ഈ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ വേണം കണക്ട് ചെയ്യാനായിട്ട്. ഈ കണക്ഷൻ തിരിഞ്ഞു പോകാൻ പാടില്ല. തിരിഞ്ഞു പോയാൽ മോട്ടോർ വർക്ക് ചെയ്യുന്നതല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് ഭാഗത്തായി ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന്. ഇത് തെറ്റിപ്പോകാതെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കണക്ട് ചെയ്യേണ്ടതാണ്. ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന പോലെ കണക്ട് ചെയ്താൽ ഒരു പ്രശ്നവുമില്ലാതെ മോട്ടോർ വർക്ക് ചെയ്യുന്നതാണ്. കൂടാതെ ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ ഡ്രോയിങ്ങുകളെല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ, അതായത് www.techforyu.com എന്ന വെബ്സൈറ്റിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആർട്ടിക്കിളും എഴുതിയിട്ടുണ്ട്. സ്റ്റാർ ഡെൽറ്റയുടെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് ഇംഗ്ലീഷിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ ഇമേജ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാം. നിങ്ങൾക്ക് കണക്ഷൻ തെറ്റാതെ വീണ്ടും നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അത് റെഫറൻസായി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൺട്രോൾ വയറിങ്ങും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത് പവർ വയറിങ് മാത്രമാണ്. ഇതിൻ്റെ കൺട്രോൾ വയറിങ് ഞാൻ തുടർന്നുള്ള ഭാഗത്ത് വിവരിക്കുന്നതാണ്. നമുക്ക് ആദ്യമായി ഈ കോൺടാക്ടർ എന്താണെന്ന് മനസ്സിലാക്കാം. ഈ കോൺടാക്ടർ എന്തൊക്കെയാണ്, ഇതിൻ്റെ ഫംഗ്ഷൻ എന്നതിനെപ്പറ്റി ഞാനൊരു ചെറിയ വിവരണം തരാം. അതിനപ്പുറം നമുക്ക് കൺട്രോൾ വയറിങ്ങിലേക്ക് പോകാവുന്നതാണ്. ഇതാണ് ഞാൻ പവർ വയറിങ്ങിൽ കാണിച്ച കോൺടാക്ടർ. ഇത് ഒരു 40 ആംപിയറിൻ്റെ കോൺടാക്ടറാണ്. ഇതിൽ എഴുതിയിട്ടുണ്ട് ABB A40 30 10 എന്നെഴുതിയിട്ടുണ്ട്. അതായത് ഇത് 3 പോയിൻ്റ്
ഈ L1 L2 L3 എന്ന് കാണുന്നത് പവർ കൊടുക്കാനുള്ളതാണ്. ഈ ലാസ്റ്റ് കാണുന്ന NO എന്ന് എഴുതിയിരിക്കുന്നത് നമ്മൾ കൺട്രോൾ സർക്യൂട്ടും മറ്റും ഇതിൽ കൂടി കയറ്റി വിടുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ കൺട്രോൾ സർക്യൂട്ടിൻ്റെ നോർമൽ ഓപ്പൺ കോൺടാക്റ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു പോയിൻ്റാണ് ഈ ലാസ്റ്റ് കാണുന്നത്. ഈ L1 L2 L3 എന്നെഴുതിയിരിക്കുന്നത് നമുക്ക് പവർ ഇൻപുട്ട് കൊടുക്കാനും ഔട്ട്പുട്ട് നമുക്ക് T1 T2 T3 എന്നിവയിൽ ഈ 3 പോയിൻറ്റുകളിൽ കിട്ടുന്നതാണ്. ഇത് ഡെൽറ്റയിലാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഇവിടുന്ന് നേരെ മോട്ടറിലേക്ക് പോകും. ഇത് മെയിൻ കോൺടാക്ടറായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൽ നമ്മൾ താഴെ ഒരു OLR കൊടുക്കും. നമ്മുടെ മോട്ടറിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള OLR സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴെ കണക്ട് ചെയ്യും. ഞാൻ പവർ വയറിങ്ങിൽ കാണിച്ചിട്ടുണ്ട് അത് എങ്ങനെയാണെന്ന്. ഈ വീഡിയോ മിസ് ചെയ്യാതെ കാണണം, എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇതിൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ബ്ലോക്ക് ആഡ് ചെയ്യാം. അതായത് ഇൻ്റർലോക്ക് ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ലോട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് ഇൻ്റർലോക്ക് കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇൻ്റർലോക്കും വർക്ക് ചെയ്യുന്നതാണ്. ഈ രണ്ട് സൈഡിലും ഇൻ്റർലോക്ക് ആഡ് ചെയ്യാം. പിന്നെ ഉള്ളത് ഈ A1 A2 ആണ്. ഈ A1 A2 എന്ന് കോയിൽ കാണിച്ചിരിക്കുന്നത് ഇത് 230 240 വോൾട്ട് 50 ഹെർട്സ് AC കൊടുക്കാവുന്ന ഒരു കോൺടാക്ടറാണിത്. ഡ്രോയിങ്ങുകളിൽ കൺട്രോൾ വയറിംഗ് കാണിക്കുമ്പോൾ ഈ പോയിൻറ്റുകൾ മാത്രമേ കാണിക്കുകയുള്ളൂ. ഒരു സ്ക്വയർ വരച്ചിട്ട് അതിൽ മുകളിലും താഴെയും A1 A2 എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാൻ തുറന്ന് വിവരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. ഇവിടെ നമ്മൾ ഫേസ് കൊടുക്കും, ഇവിടെ ന്യൂട്രൽ കൊടുക്കുക. അപ്പോൾ ഈ മാഗ്നറ്റിക് കോൺടാക്ടർ ഇതിൽ വോൾട്ടേജ് വന്നാൽ ഉടൻ തന്നെ ഇത് എനർജൈസ് ആവുകയും ഇത് നേരെ താഴേക്ക് ഇതുപോലെ ക്ലോസ് ആവുകയും ചെയ്യും. ക്ലോസ് ആകുമ്പോൾ നമുക്ക് ഈ L1 കൊടുത്തിരിക്കുന്ന സപ്ലൈ നേരെ ഈ T1ലും L2 കൊടുത്തിരിക്കുന്ന സപ്ലൈ നേരെ T2ലും L3 കൊടുത്തിരിക്കുന്ന സപ്ലൈ നമുക്ക് T3ലുമാണ് ലഭിക്കുന്നത്. ഇത് ക്ലോസ് ആകുന്ന കൂട്ടത്തിൽ കൺട്രോൾ സപ്ലൈക്ക് ഈ കോൺടാക്ടർ ക്ലോസ് ആകുന്ന കൂടെ തന്നെ ഈ NO അതായത് നോർമൽ ഓപ്പൺ കോൺടാക്റ്റും നമുക്ക് ക്ലോസ് ആയി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കൺട്രോൾ സർക്യൂട്ട് പൂർത്തിയാകുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ വിവരണങ്ങൾ ഇതിൻ്റെ ഈ സൈഡ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് A40 എന്ന് എഴുതിയിട്ടുണ്ട്. 40 ആംപിയറാണ് ഇതിൻ്റെ കപ്പാസിറ്റി. പിന്നെ അതിൽ എഴുതിയിരിക്കുന്നത് മാക്സിമം ട്രിപ്പിംഗ് കറണ്ട് എത്രയാണ്, മാക്സിമം കറണ്ട് ഇതിനകത്ത് പോകുന്നത് എത്രയാണ് എന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. എത്ര വോൾട്ടിൽ എത്ര ആംസ് എടുക്കും എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് നോക്കാവുന്നത് ഇതാണ് NO-NC എലമെൻ്റ് ആണ്. NO-NC കോൺടാക്റ്റുകളാണ്. അതായത് ഇതിൽ അഡീഷണലായി ആഡ് ചെയ്യുന്ന NO-NCയുടെ കോൺടാക്റ്റുകളാണിത്. നിങ്ങൾക്ക് ഇത് കാണാം. ഇത് NCയും ഈ കാണുന്നത് NOയുമാണ്. ഇത് NO, ഇത് NC ആണ്. ഇത് എങ്ങനെയാണ് ഇതിലേക്ക് ക്ലിപ്പ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ വെള്ള നിറത്തിലുള്ള ഈ പോയിൻ്റ് കാണുന്നില്ല, ഈ പോയിൻ്റിൽ നേരെ മുകളിൽ ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇതുപോലെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പിടിച്ചിരിക്കും. ഇത് കോൺടാക്ടർ എനർജൈസ് ആകുമ്പോൾ അതിൻ്റെ കൂടെ ഇതിനകത്തെ ഈ വെള്ള നോബ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് താഴേക്ക് പോകുന്നത്. ഈ കാണുന്ന NO ഇപ്പോൾ ക്ലോസിലാണുള്ളത്, ക്ലോസ് ആകും. അതുപോലെ ഇതും നമുക്ക് ഇതിനകത്ത് 4 എണ്ണം വരെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് തരാം. ഞാൻ ഇത് കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ കൺട്രോൾ ഡ്രോയിങ്ങിൽ ഇത് ഞാൻ കാണിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. കൺട്രോൾ ഡ്രോയിങ്ങിൽ വിവരിക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാകാതെ വരരുത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിത് കാണിക്കുന്നത്. ഇത് ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിടാം. ഇതിനി താഴേക്ക് ഊരിയെടുക്കാൻ പറ്റില്ല. ഇത് ഊരിയെടുക്കണമെങ്കിൽ ഈ നോബിൽ പ്രസ് ചെയ്തിട്ട് പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇത് തിരിച്ച് വരുന്നതാണ്. ഇതിങ്ങനെ പ്രസ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. ഇത് NC ആണ്. ഇത് ക്ലോസ് ആകുമ്പോൾ ഇത് ഓപ്പൺ ആയി പോകുന്നതാണ്. ഇത് ഇൻ്റർലോക്ക് ഫംഗ്ഷനും മറ്റും ആണ് ഇത് ഉപയോഗിക്കുന്നത്. അതായത് കൺട്രോളിൻ്റെ ഇൻ്റർലോക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഞാൻ ഡ്രോയിങ് വരയ്ക്കുമ്പോൾ നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കണം. NO-NC എന്താണെന്നുള്ളതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കായി ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അത് വാച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതിപ്പോൾ ഊരിയെടുക്കാം. നമ്മൾ കൺട്രോൾ വയറിങ്ങിലേക്ക് പോവുകയാണ്. കൺട്രോൾ വയറിങ് എന്താണെന്ന് നോക്കാം. അപ്പോൾ പവർ വയറിങ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് സ്റ്റാർട്ടറിൻ്റെ കൺട്രോൾ വയറിങ്, കൺട്രോൾ സർക്യൂട്ട് ഡയഗ്രമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എഴുതിയിട്ടുണ്ട് KS എന്ന് എഴുതിയിരിക്കുന്നത് സ്റ്റാർ കോൺടാക്റ്റാണ്. സ്റ്റാർ കോൺടാക്റ്റിൻ്റെ കോയിലാണ് KS എന്ന് എഴുതിയിരിക്കുന്നത്. KM എന്ന് എഴുതിയിരിക്കുന്നത് ഈ ഡിസ്ക്രിപ്ഷനിൽ വായിച്ചാൽ മനസ്സിലാവും മെയിൻ കോൺടാക്ടർ കോയിൽ എന്നാണ്. KD എന്നാൽ ഡെൽറ്റ കോൺടാക്ടർ കോയിൽ എന്നാണ്. SDT എന്നാൽ സ്റ്റാർ ഡെൽറ്റയുടെ ടൈമറാണ്. NC നോർമൽ ക്ലോസ് കോൺടാക്റ്റ്, NO നോർമൽ ഓപ്പൺ കോൺടാക്റ്റ്, OLR എന്ന് പറഞ്ഞാൽ ഓവർലോഡ് റിലേ. ഇത്രയും നിങ്ങൾ മനസ്സിലാക്കുക. അതിനപ്പുറം നമുക്ക് ഡ്രോയിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഈ ഡ്രോയിങ്ങിൽ ഈ കാണുന്ന MCB ആദ്യം കൊടുക്കണം. ഒരു 6 ആംപിയറിൻ്റെ
ഒരു MCB ഇതിന് കൺട്രോൾ സർക്യൂട്ടിനായി വേറെ കൊടുക്കണം. പവർ വയറിംഗ് വേറെ, കൺട്രോൾ സർക്യൂട്ട് വേറെയാണെന്ന് മനസ്സിലായല്ലോ. ഇതിൽ വേറൊരു MCB വെച്ചിട്ടാണ് നമ്മൾ കൺട്രോൾ വയറിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നിന്നും നേരെ നമുക്ക് OLRൻ്റെ NC പോയിൻ്റ് വഴിയാണ് നമുക്ക് ഇതിലേക്ക് സപ്ലൈ വരുന്നത്. അതായത് 9596 എന്നത് OLRൻ്റെ NC പോയിൻ്റാണ്. ഈ കാണുന്ന ഇതാണ് OLRൻ്റെ NC. അടുത്തതായി നമുക്ക് സ്റ്റോപ്പ് പുഷ് ബട്ടണിലേക്കാണ് വരുന്നത്. സ്റ്റോപ്പ് പുഷ് ബട്ടൺ എപ്പോഴും ഇത് ക്ലോസ് ആയിരിക്കും, അതായത് NC ആയിരിക്കും, നോർമൽ ക്ലോസ് ആയിരിക്കും ഈ സ്റ്റോപ്പ് പുഷ് ബട്ടൺ. അടുത്തതായി നമുക്ക് സ്റ്റാർട്ട് പുഷ് ബട്ടൺ. സ്റ്റാർട്ട് പുഷ് ബട്ടൺ നോർമൽ ഓപ്പൺ ആണ്. നമുക്ക് ഇത് ഓപ്പൺ ആയിട്ട് ഇപ്പോൾ കാണാം. ഈ പച്ച നിറത്തിൽ കാണുന്നത് ഓപ്പൺ ആണ്. അവിടുന്ന് തുടർന്ന് നേരെ താഴേക്ക് വന്നാൽ ഇത് ടൈമറിൻ്റെ NC ആണ്, അതായത് സ്റ്റാർട്ടർ ടൈമറിൻ്റെ നോർമൽ ക്ലോസ് പോയിൻ്റ് ആണ് ഈ കാണുന്നത്. തുടർന്ന് ഈ KD എന്ന് എഴുതിയിരിക്കുന്നത് ഡെൽറ്റ കോണ്ടാക്ടറിൻ്റെ NC ആണ്. ഡെൽറ്റ കോണ്ടാക്ടറിൻ്റെ NCയിൽ നിന്നും നേരെ KS എന്ന, അതായത് സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ A1ലേക്കാണ് സപ്ലൈ വരുന്നത്. അവിടെ നിന്ന് തുടർന്ന് ന്യൂട്രലിലേക്ക് A2 കണക്ട് ചെയ്താൽ ഈ സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ കംപ്ലീറ്റ് വയറിംഗ് ആയി. അവിടെ നിന്ന് നമുക്ക് അടുത്ത ഇതിലേക്ക് നോക്കിയാൽ നമുക്ക് ഈ മുകളിൽ കാണുന്ന സ്റ്റാർട്ട് പുഷ് ബട്ടൻ്റെ അടിയിൽ നിന്നും കണക്ട് ചെയ്തിരിക്കുന്ന അടുത്ത പോയിൻ്റ് നമുക്ക് ഈ ഡെൽറ്റ കോണ്ടാക്ടറാണ്. ഈ ഡെൽറ്റ കോണ്ടാക്ടർ KSൻ്റെ NC വഴിയാണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ KS ക്ലോസ് ആയിരിക്കുമ്പോൾ ഒരിക്കലും ഈ KD എന്ന ഈ ഡെൽറ്റ കോണ്ടാക്ടർ ക്ലോസ് ആവാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇതിലൊരു ഇൻ്റർലിങ്ക് ആണിത് ഈ കാണുന്നത്. KS എന്ന് പറഞ്ഞാൽ KS NC എന്ന് എഴുതിയിരിക്കുന്നത് സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന NC വഴിയാണ് ഇതിലേക്ക് നമുക്ക് സപ്ലൈ കിട്ടുന്നത്. അടുത്തതായി KM ആണ്. KM എന്ന് പറഞ്ഞാൽ മെയിൻ കോണ്ടാക്ടറാണ്. കോണ്ടാക്ടർ മെയിൻ എന്നാണ് നോർമലി ഇതിന് കോഡിങ് അങ്ങനെയാണ് എഴുതുന്നത്. KM, KS, KD എന്നിങ്ങനെയൊക്കെയാണ് എഴുതുന്നത്. ഇതിന് നമുക്ക് നേരെ സപ്ലൈ വരികയാണ്. KM, അതായത് KS സ്റ്റാർട്ടായാൽ ഉടൻ തന്നെ നമുക്ക് KM ക്ലോസ് ആകും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ KS നമുക്ക് ഈ സ്റ്റാർട്ട് പുഷ് ബട്ടൺ പ്രസ് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് KS ക്ലോസ് ആകും. KS ക്ലോസ് ആകുമ്പോൾ ഈ മുകളിൽ കാണുന്ന NO വഴി ക്ലോസ് ആകും. അതായത് KS ക്ലോസ് ആകുന്ന കൂടെ തന്നെ അതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഈ NO എലമെൻറ്റ് ക്ലോസ് ആവുകയും നമുക്ക് ഈ KM എന്ന് പറയുന്ന കോണ്ടാക്റ്റ് ക്ലോസ് ആയി നിൽക്കുകയും ചെയ്യും. അതായത് ഈ പുഷ് ബട്ടണിൽ നിന്നും സ്റ്റാർട്ട് പുഷ് ബട്ടണിൽ നിന്നും നമ്മൾ കൈ പിൻവലിച്ചാലും ഈ KM എന്ന് പറയുന്ന കോണ്ടാക്ടർ ക്ലോസ് ആയി തന്നെ നിൽക്കും. KM ഉം KS ഉം ഉടൻ തന്നെ സ്റ്റാർട്ടാകും. എന്താണെന്ന് വെച്ചാൽ ഈ KS സ്റ്റാർട്ടാകുന്ന കൂടെ തന്നെ നമുക്ക് ഈ KM ഉം സ്റ്റാർട്ടാകുന്നതാണ്. ഈ കാണുന്ന MCB നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്താൽ ഇതുപോലെ ഈ റെഡ് ലൈൻ കാണുന്നിടത്തെല്ലാം സപ്ലൈ വന്ന് നിൽക്കുന്നതാണ്. ഈ സപ്ലൈ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം. ഇപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ബട്ടൺ വഴി നേരെ സ്റ്റാർട്ട് പുഷ് ബട്ടൻ്റെ എൻഡ് വരേക്കും ഒരു സൈഡ് വരേക്കും നമുക്ക് സപ്ലൈ വന്ന് നിൽപ്പുണ്ട്. അവിടെ നിന്ന് ഈ KS NO എന്ന ഈ പോയിൻറ്റുകളുടെ ഒരു സൈഡിലും നമുക്ക് സപ്ലൈ വന്ന് നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ KM NO എന്നെഴുതിയിരിക്കുന്ന ഇത് റൺ ഇൻഡിക്കേഷനാണ്. റൺ ഇൻഡിക്കേഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് അതുകൂടാതെ OLRൻ്റെ NO പോയിൻ്റ്, അതായത് 9798 കൊടുത്തിരിക്കുന്നത് നമുക്ക് ട്രിപ്പ് ഇൻഡിക്കേഷൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ ഇപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഇതിൽ ഈ സ്റ്റാർട്ട് പുഷ് ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ KS എന്ന ഈ കോയിൽ എനർജൈസ് ആയി. അപ്പോൾ ആ കോണ്ടാക്ടർ എനർജൈസ് ആകും. ആ കോണ്ടാക്ടർ എനർജൈസ് ആകുന്ന കൂടെ തന്നെ നമുക്ക് ഈ കാണുന്ന KS എന്ന് പറയുന്ന NO ക്ലോസ് ആകും. ക്ലോസ് ആയാൽ ഉടൻ തന്നെ, അതായത് KS ക്ലോസ് ആകുന്ന അതേ സമയത്ത് തന്നെ KM ഉം നമുക്ക് ക്ലോസ് ആകുന്നതാണ്. KM എന്ന് പറഞ്ഞാൽ മെയിൻ കോണ്ടാക്ടർ ക്ലോസ് ആകും. മെയിൻ കോണ്ടാക്ടർ ക്ലോസ് ആയാൽ ഈ കാണിക്കുന്ന ഈ KM NO എന്നെഴുതിയിരിക്കുന്ന ഇതും ക്ലോസ് ആകും. നമ്മൾ അതായത് ഇതിൽ നിന്നും കൈയെടുത്താലും ഈ KS ഉം ക്ലോസ് ആയി നിൽക്കും. പിന്നീട് ടൈമറാണ്. ടൈമറിലേക്ക് നമുക്ക് KD വഴിയാണ് സപ്ലൈ വന്നിരിക്കുന്നത്. അതായത് ഈ ഡെൽറ്റ കോണ്ടാക്ടറിൻ്റെ നോർമൽ ക്ലോസ് വഴിയാണ് നമുക്ക് സ്റ്റാർ ഡെൽറ്റ ടൈമറിന് സപ്ലൈ വരുന്നത്. ഇതിപ്പോൾ ക്ലോസ് അല്ല, അതിനാൽ ഇവിടെ നമുക്ക് സപ്ലൈ ഈ ടൈമറിലേക്ക് കിട്ടും. ഈ ടൈമറിൽ എത്ര സമയമാണോ നമ്മൾ ഓഫാകാൻ വേണ്ടി ടൈം കൊടുത്തിരിക്കുന്നത്, അതായത് 6 സെക്കൻഡ്, 10 സെക്കൻഡ്, നോർമൽ ചെറിയ മോട്ടറുകൾക്കൊക്കെ 6 സെക്കൻഡ് മതിയാവും. അതായത് ഒരു മോട്ടറിൻ്റെ ഫുൾ സ്പീഡ്, അതായത് 75% മേഖല മുകളിൽ സ്പീഡാകാൻ വേണ്ടി 6 സെക്കൻഡ് മുതൽ 10 സെക്കൻഡ് വരെ മതിയാവും. അതായത് ചെറിയ ഒരു 10 കിലോ വാട്ടിൻ്റെ മോട്ടറിനൊക്കെ അത്രയും ടൈം മതിയാവും. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ടൈം എത്രയാണോ അത്രയും ടൈം കഴിയുമ്പോൾ നമുക്ക് ഈ കാണുന്ന ഈ TNC എന്നെഴുതിക്കുന്നത് ഇത് ഓപ്പൺ ആവുകയും സ്റ്റാർ കോണ്ടാക്ടർ നമുക്ക് വിട്ടുകൊടുക്കുകയുമാണ്. അതായത് ഡി എനർജൈസ് ആയി നമുക്ക് ഡെൽറ്റയിലേക്ക് സപ്ലൈ നേരെ കിട്ടുന്നതാണ്. അതായത് ഇത് ഓപ്പൺ ആയാൽ
ഡി എനർജൈസ് ആയാൽ അപ്പോൾ തന്നെ ഈ KSNC ക്ലോസ് ആവും. അതുവഴി നമുക്ക് ഈ ഡെൽറ്റ കോൺടാക്ടറിന് സപ്ലൈ കിട്ടുകയും പിന്നീട് മോട്ടർ ഡെൽറ്റയിലേക്ക് മാറുകയുമാണ് ചെയ്യുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. KS ക്ലോസ് ആയി നിൽക്കുമ്പോൾ ഈ KD അതായത് ഡെൽറ്റ കോൺടാക്ടർ ക്ലോസ് ആവുകയില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് പരസ്പരം ഇൻ്റർലിങ്കിങ് ആണ്. അതായത് KD പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ഈ സ്റ്റാർ കോൺടാക്ടർ ക്ലോസ് ആവുകയില്ല. നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ സ്റ്റാർ കോൺടാക്ടർ ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന KSNO എന്ന് പറയുന്ന ഇതും ഓപ്പൺ ആവും. പിന്നീട് നമുക്ക് സപ്ലൈ കിട്ടുന്നത് ഈ KMNO വഴിയാണ്. അതായത് മെയിൻ കോൺടാക്ടറിൻ്റെ NO അപ്പോൾ ക്ലോസ് ആയിരിക്കും. അതായത് ഈ KM എന്നെഴുതിക്കുന്ന ഈ കോയിൽ എനർജൈസ് ആയാൽ അപ്പോൾ തന്നെ ഇവിടെ ഈ കാണുന്ന KMNO ക്ലോസ് ആവും. പിന്നീട് സപ്ലൈ കിട്ടുന്നത് നമുക്ക് ഇതുവഴിയാണ്. ഇത് ഓപ്പൺ ആയി പോകുന്നതാണ്. ഈ KSNO എന്ന് പറയുന്നത് ഓപ്പൺ ആയി പോകുന്നതാണ്. പിന്നീട് നമുക്ക് ഇത് ഓഫ് ആക്കണമെങ്കിൽ ഈ സ്റ്റോപ്പ് പുഷ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ തന്നെ എല്ലാ കണക്ഷനും ഡിസ്കണക്റ്റ് ആകുന്നതാണ്. ഡിസ്കണക്റ്റ് ആയി നോർമൽ പൊസിഷനിലേക്ക് പോകുന്നതാണ്. പിന്നീട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും സ്റ്റാർ ഡെൽറ്റ വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം സ്റ്റാർ വർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡെൽറ്റ ആ ടൈം കഴിയുമ്പോൾ ടൈമറിൽ സെറ്റ് ചെയ്യുന്ന ടൈം കഴിയുമ്പോൾ ഡെൽറ്റയിലേക്ക് മാറുന്നതാണ്. ഈ മെയിൻ കോൺടാക്ടർ പിടിച്ചാൽ അതായത് ക്ലോസ് ആയാൽ അപ്പോൾ തന്നെ നമുക്ക് ഇത് ഈ കാണുന്ന NO ക്ലോസ് ആയി ഈ ഗ്രീൻ ഇൻഡിക്കേഷൻ വർക്ക് ചെയ്യും. നമുക്ക് റൺ ഇൻഡിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നീട് ഇത് ട്രിപ്പിംഗ് ഇൻഡിക്കേഷൻ നമുക്ക് ഓവർലോഡായി എപ്പോൾ മോട്ടറിന് ഓവർലോഡാകുന്നു അപ്പോൾ നമുക്ക് ഈ 97, 98 ക്ലോസ് ആയി നമുക്ക് ഈ റെഡ് ഇൻഡിക്കേഷനും വർക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് സംശയം വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ SDT എന്നെഴുതിക്കുന്ന ഈ ടൈമറിലേക്ക് KDNC എന്ന ഒരു ക്ലോസ് കോൺടാക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ SDT എന്നെഴുതിക്കുന്ന ഈ ടൈമറിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. അതായത് ഡെൽറ്റയിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ടൈമറിൻ്റെ ആവശ്യമില്ല. കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മോട്ടറുകളിലാണെങ്കിൽ ഈ ടൈമറിൽ സപ്ലൈ കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ കോയിൽ വീക്കാവുകയും കോയിൽ ബേണാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇൻ്റർലോക്ക് കൊടുത്തിരിക്കുന്നത്. ആ ഇൻ്റർലോക്ക് ഡെൽറ്റയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ആ ഇൻ്റർലോക്ക് ഓപ്പൺ ആവും. ഇൻ്റർലോക്ക് ഓപ്പണായി നമ്മുടെ സ്റ്റാർ ഡെൽറ്റ ടൈമർ സേഫായിട്ടിരിക്കുകയും അതിൽ സപ്ലൈ കട്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരുമായിരിക്കും, ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇതും ക്ലോസ് ആകും, പിന്നെ സ്റ്റാറിലേക്ക് ഇത് പിടിക്കില്ല എന്ന്. പക്ഷേ അത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഇൻ്റർലിങ്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്, KDNC എന്ന് കൊടുത്തിരിക്കുന്നത്. KDNC എന്ന് പറഞ്ഞാൽ ഡെൽറ്റയിൽ വർക്ക് ചെയ്യുമ്പോൾ ഇത് എപ്പോഴും ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് താഴേക്ക് സപ്ലൈ വരത്തില്ല. പിന്നീട് സ്റ്റാർ ഫംഗ്ഷൻ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം പിന്നീട് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഈ സ്റ്റാർ ഫംഗ്ഷൻ അതായത് സ്റ്റാർ കോൺടാക്റ്റ് ക്ലോസ് ആവുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു പേടി വേണ്ട. ഇത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വയറിങ് ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് ഇത് ഫംഗ്ഷൻ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വരച്ചെടുത്ത ഒരു ഡ്രോയിങ് മാത്രമാണ്. ഇതുപോലെ മറ്റ് പല വിധത്തിലുള്ള സ്റ്റാർ ഡെൽറ്റ കൺട്രോൾ വയറിങ്ങുകളുണ്ട്. ഏത് വിധത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വരച്ചെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കൺട്രോൾ വയറിങ് ചെയ്യാവുന്നതാണ്. കൂടുതൽ കൺട്രോൾ വയറിങ്ങുകൾ ഞാൻ ഇനി വേണമെങ്കിൽ വിശദീകരിച്ച് തരുന്നതാണ്. ഇതുകൂടാതെ ഹാൻഡ് ഓട്ടോ ഫംഗ്ഷനിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാർ ഡെൽറ്റ കൺട്രോളുണ്ട്. പല വിധത്തിലുള്ള കൺട്രോളുകളുണ്ട്. ഞാൻ ഏകദേശം എല്ലാം കവർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരിക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ വരുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത് വാച്ച് ചെയ്യാവുന്നതുമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക്സ് ഫോർ ഓൾ. വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ തുടർന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന് കൺട്രോൾ വയറിങ് കൂടുതൽ പഠിക്കണമെങ്കിൽ നമ്മുടെ ഈ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോകൾ അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക്സ്. നമുക്ക് തുടർന്ന് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.